ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മൈ വേൾഡ് മൈ ഐഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ടേസ്റ്റി ആൻഡ് സ്പൈസി റെസിപ്പിയുമായിട്ടാണ്. പെപ്പർ ചിക്കൻ മസാല വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടുള്ള മസാലയാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എങ്കിൽ വീഡിയോയിലോട്ട് പോകാം. ഇതിനായി നമ്മൾ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുക്കിങ്ങിന് ആവശ്യമായുള്ള സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ 3 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത്, പച്ചമുളക് 4 എണ്ണം കട്ട് ചെയ്തത് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുക. സവോളയും പച്ചമുളകും ആ ഓയിലിൽ നല്ലോണം കുക്കാവേണ്ടതാണ്. പിന്നെ ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. സവോള പെട്ടെന്ന് വഴങ്ങി കിട്ടാൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ സവോള നല്ലോണം വഴങ്ങി കിട്ടും. സവോള നല്ലോണം വഴങ്ങി ഒന്ന് ഗോൾഡൻ കളർ ആകുന്ന ടൈമിൽ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചതച്ചതാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ ചതച്ചതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂണാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതും ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം മിക്സായി വരുന്ന ടൈമിൽ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാൻ. തക്കാളിയും ആ ഓനിയനും കടന്ന് നല്ല രീതിക്ക് വെന്ത് വരണം. തക്കാളി നല്ലോണം ഉടഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും ഉള്ളിയും ചിക്കനും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റ് അത് അതിൽ തന്നെ കുക്കാകട്ടെ. ഒരു 2 മിനിറ്റിന് ശേഷം ഇനി നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുവേണ്ടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് ചിക്കനിലും മറ്റെല്ലാം കൂടി മിക്സാക്കി എടുക്കേണ്ടതാണ്. അത് നല്ലോണം മിക്സായി ഒരു മിനിറ്റ് ആ എണ്ണയിൽ തന്നെ കടന്ന് കുക്കാകട്ടെ. അതിനുശേഷം ഈ ചിക്കൻ കുക്കാകുന്നതിന് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കി ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കുക്കർ അടച്ച് വേവിക്കുക. ഈ റെസിപ്പി വളരെ സ്പൈസിയാണ്. ചപ്പാത്തിക്കും ഗീ റൈസിനൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റുന്ന വളരെ സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചിക്കൻ നല്ലോണം വെന്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളുടെ പെപ്പർ ചിക്കൻ മസാല നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ മസാല നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ സ്പൈസി കൂടിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.